തരാൻ പോവാണ്. നമ്മുടെ വീഡിയോസിലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരാളിനെ കൂടി ഞാനിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ക്യാമറ, അതായത് നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്നതും നമ്മുടെ എഡിറ്റിംഗ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് വീഡിയോ നിങ്ങൾ കാണുന്ന ആ ഒരു രൂപത്തിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന അത് ചേട്ടനാണ്. ചേട്ടൻ മീൻസ് എൻ്റെ ഹസ്ബൻഡാണ്. ഈ ഒരു പ്രസന്റേഷൻ മാത്രമേ എന്റേതായിട്ടുള്ളൂ, ബാക്കി ഇതിന്റെ പിന്നിലുള്ള എഫർട്ട് മൊത്തം ഇടുന്നത് ചേട്ടനാണ്. അപ്പോൾ ആളുടെ കൂടെ ഇന്നൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ നമ്മുടെ ഓണം വ്ലോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആക്ച്വലി നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഓണത്തിന് മുന്നെയാണ്. അപ്പോൾ ആളിനെ നമുക്ക് വിളിക്കാം. വിളിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ ഇതാണ് ചേട്ടൻ. ചേട്ടൻ പേര് ആദർശ് എന്നാണ്. ചേട്ടൻ വർക്ക് ചെയ്യുന്നത് ടെക്നോ പാർക്കിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആള് വരാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ചേട്ടന്റെ ഓഫീസില് ഒരു ഓണാഘോഷം, വർക്ക് ഫ്രം ഹോമാണ്. നമ്മുടെ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഇപ്പം കൊറോണ തുടങ്ങിയ സമയം തൊട്ടേ ഇവർക്ക് വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ ഓണാഘോഷം കാര്യങ്ങളൊന്നും ഓഫീസിലല്ലാത്തത് കൊണ്ട് ഇപ്പൊ വീട്ടിലാണ് ഓണാഘോഷ പരിപാടികളൊക്കെ ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കാനുള്ളത്. അപ്പൊ ഒരു പായസം കോമ്പറ്റീഷൻ ഉണ്ട്. ആ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള ഒരു പായസം റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. പായസം ഉണ്ടാക്കുന്നത് ഞാനല്ല, ചേട്ടൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഓഫീസിലേക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് നാളുടെ പ്രിപ്പറേഷൻ ആണ്. അപ്പൊ നമുക്കതൊന്ന് കണ്ടിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പഴം തന്നെയാണ്. ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നേന്ത്രപ്പഴം എന്ന് പറയും. 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഏത്തപ്പഴമാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചൗവരിയാണ്. ഇതൊരു 1/4 കപ്പ് ചൗവരി വെള്ളത്തിലിട്ട് തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച ശേഷം ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഇത് കുക്കായി കിട്ടും. അങ്ങനെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൗവരിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാല് 1-ാം പാലും 2-ാം പാലും വേണം. 1-ാം പാല് നമുക്കൊരു 2 ഗ്ലാസ് 1-ാം പാൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 ഗ്ലാസ് 2-ാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഏകദേശം ഒരു 250 ഗ്രാം ശർക്കര കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്നതാണിത്. വെള്ളം കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ കാഷ്യൂസ് എടുത്തിട്ടുണ്ട്, ഏലക്ക, പിന്നെ നമ്മുടെ മുന്തിരി, ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഈ ഒരു പഴം പായസം പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന പഴം ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിനി ഇതിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് നന്നായിട്ട് ഉരുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആദ്യം നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യിൽ നിന്ന് കോരാം. ഇനി നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഇതേ നെയ്യിൽ തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പഴം കൂടെ ചേർത്ത് കൊടുക്കാം. പഴം നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇപ്പം നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ശർക്കര പാനി കുറേശ്ശെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ആദ്യം 2-ാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുമിച്ച് നമ്മളെല്ലാം കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴം ഒക്കെ അവിടെ ഇവിടെ കിടക്കും. നമുക്ക് കുറേശ്ശെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റേജിൽ നമുക്ക് ഇതിലേക്ക് ഏലക്ക ചതച്ചതിടാം. ഞാൻ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ചതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു 2 നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കൂടിപ്പോകരുത്. 2 നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1-ാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1-ാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം.
ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഈ സ്റ്റേജിൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഫുള്ള് ചേർക്കുന്നില്ല, കുറച്ച് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. ബാക്കിയെല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ കട്ടിയാവും. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതെ, നമ്മുടെ അടിപൊളി പഴം പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പായസം റെസിപ്പി എല്ലാവരും കണ്ടാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടൻ നിർത്തിക്കൊണ്ട് പറയുന്നതല്ല, അടിപൊളിയായിരുന്നു. അപ്പം പായസങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക്, വെറൈറ്റി ആയിട്ട് ഉള്ള ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഓണം കഴിഞ്ഞാലും നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഷെയർ ചെയ്യാം. പിന്നെ തൊട്ടടുത്തുള്ള ബെലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം വിജി.